guys, welcome back to my YouTube channel. Imtiaz vlog and very Imtiaz. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, മൂത്തപ്പൻ്റെ പെരയിലുള്ള കുറച്ച് ചെടികളാണ്. അപ്പോൾ ഞാൻ ചെടികളൊക്കെ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ചെറിയൊരു കാര്യം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് എല്ലാ വീഡിയോയും അപ്പോൾ തന്നെ അടുത്ത് ലഭിക്കുന്നതാണ്. അപ്പം നേരെ വീഡിയോ പോകാം. ഇത് റിബൺ ഗ്രാസ് ആണ് ഗൈസ്. ഇത് സിംഗോണിയം ഗൈസ്. ഇത് തോന്നുന്ന ബിഗോണിയ എന്നാ തോന്നാണ് ഗൈസ്. ഇത് അഗ്ലോണിമ കേട്ടോ ഗൈസ്. ഇതതുപോലെ നല്ല വ്യത്യാസമുണ്ട്, കളർ മാറ്റമുണ്ട്. ഇതതുപോലെ കളറും അങ്ങനെ തന്നെ വ്യത്യാസമുണ്ട്, വലിയ തന്നെ ഇതും അങ്ങനെ വ്യത്യാസമുണ്ട്. ഇത് ഗൈസ് ഒരു റിബൺ ഗ്രാസിനെ പോലത്തെ ഒരു ചെടിയാണ്. ഇതിൻ്റെ കറക്റ്റ് അറിയില്ല. ഇതും റിബൺ ഗ്രാസ് തന്നെയാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ പച്ചയും പിന്നെ നമ്മൾ സൈഡ് ഭാഗത്ത് രണ്ട് മഞ്ഞാണ്. ഇതും റിബൺ ഗ്രാസിൻ്റെ മോഡലാട്ടോ. ഇത് എന്താ പറയുക, നമ്മളെ ക്രിസ്മസ് ട്രീനെ പോലത്തെ ഒരു ചെടി കേട്ടോ. ഇതിൻ്റെ പേരത്തറിയോ, സിംഗോണിയ ബിഗോണിയ തോന്നണേ. ഇതിൽ ഏതോ ഒരു പേരാണ്. ഇതൊരു തൂക്കിടുന്ന ചെടി കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചെന്നാൽ അതുപോലത്തെ ഒരു ചെടി തന്നെയാണ്. അതിൻ്റെ ഒരു തൂക്കിടുന്ന ചെടി തന്നെ. ദൂരെ കേട്ടോ ഗൈസ്. ഇതിൻ്റെ പൂവാട്ടോ ഗൈസ്. ഉണ്ടായി വരുന്നുണ്ട്, പൂ ഇവിടെയുണ്ട്. അതുപോലെ ഇത് പോപ്പിൻ്റെ അതുപോലെ ഒരു മോഡലാട്ടോ. ഇത് അഗ്ലോണി തന്നെ കേട്ടോ. ഈ പോപ്പിൻ്റെ അവിടെ ചെറിയൊരു അഗ്ലോണിമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് പോപ്പ് ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരെത്താന്ന് ശരിക്കൊരു പിടി കിട്ടിയില്ല കേട്ടോ ഗൈസ്. ഗൈസ് ഇതിൻ്റെ പേരെന്താ ഒരു പിടിയില്ല. ഇതെന്താ ചേമ്പിൻ്റെ വർഗത്തിൽ പെട്ടാത്ത തോന്നുന്നു. ഇത് പോപ്പി ചെടി കേട്ടോ ഗൈസ്. പോപ്പി തന്നെയാണ്. ഇതും അതുപോലെ ചേമ്പിൻ്റെ വർഗത്ത് വിട്ട രണ്ടായിട്ടാണ്. ഇത് നമ്മൾ പുല്ലിൻ്റെ ചെടിയാണ്. ഇത് അറിയാലിയാണ്. ഇവിടെ മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ പല ഐറ്റം മാസന്മാറി. ഇതൊക്കെ മാസന്മാറി കേട്ടോ. ഇതൊക്കെ മാസന്മാറിയാണ്. ഇത് സ്പൈഡർ പ്ലാന്റ് കേട്ടോ. ഇത് സ്പൈഡർ പ്ലാന്റിൻ്റെ വേറൊരു ഐറ്റം കേട്ടോ. സ്പൈഡർ പ്ലാന്റിൻ്റെ വേറൊരു ഐറ്റാണിത്. ഇതിൻ്റെ പേരെന്താന്ന് നമുക്കറിയില്ല കേട്ടോ ഗൈസ്. ഇതതുപോലത്തെ ചെടി തന്നെയാണ്. ഇത് വേറെ എവിടെയാണ്, അതിൻ്റെ പേര് അറിയില്ല. ഇതൊക്കെ പിന്നെ മാസം മാറിയാണ്. ഇവിടെ വരെ മാസം മാറിയാണ്. ഇത് ഓർക്കിഡാണ് ഗൈസ്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല ഗൈസ്. ഇത് തെച്ചിയാണ്. ഇതിൻ്റെ പേരും അറിയില്ല. നമ്മൾ ഇതിൻ്റെ വർഗത്ത് പെട്ടതാണ്. ഇതും ഒക്കെ ഇലൻ്റെ മാറ്റം, കളർ മാറ്റം അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഒരു സപ്പോട്ടൻ്റെ തെയ്യുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലവറിൻ്റെ റോസാപ്പൂവിൻ്റെ ഇതുണ്ട് ഇവിടെ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ ഗൈസ്. ഇതിൻ്റെ പേരെന്താ നമുക്കറിയില്ല. ഇത് പോപ്പിൻ്റെ ഒരു ഐറ്റാണ്. ഇവിടെ റോസ് കൊമ്പുണ്ട്. ഇതൊക്കെ പിന്നെ റോസാണ്. അതിൻ്റെ ഇടയിൽ തെച്ചിയുണ്ട്. ഇതൊരു പൂമ്പാച്ച ചെടി കേട്ടോ ഗൈസ്. ഇതതുപോലെ ചേമ്പിൻ്റെ വർഗത്ത് പെട്ടതാണ്. ഇതിൻ്റെ പേര് നമുക്കറിയില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ തെച്ചി പിന്നെ ഇവിടെ മാസം മാറി അങ്ങനെ തന്നെ. ഇപ്പം നമ്മളെ മഞ്ഞ കേട്ടോ, മൂത്തപ്പാൻ്റെ മോനാണ്. ഇവിടെ നമ്മളെ മാങ്ങമരമുണ്ട്. പിന്നെ ഇവിടെ ഫ്രാഷൻ ബൂട്ടിൻ്റെ വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫ്രാഷൻ ബൂട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. ഇതെന്താ മഞ്ചേരിയോ? ഇത് മഞ്ചേരിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇതെത്ര പേര് നമുക്കൊന്നും അറിയില്ല. ഇതിൻ്റെ പേരെന്താ നമുക്കറിയില്ല. ഇതിൻ്റെ അതും അറിയില്ല. ഇത് കാശത്തുമ്പ കേട്ടോ. നമ്മളെ പല കളറുണ്ട്. ഇതിപ്പോഴത്തെ വയലറ്റ് പോലത്തെ കളറാണ്. ഇതുപോലത്തെ ഇതൊക്കെ രണ്ടും ഒരേ വർഗ്ഗങ്ങളൊക്കെ കേട്ടോ. ഇത് അതുപോലെ അതിൻ്റെ വർഗത്ത് പെട്ടതാണ്. ഇവിടെ മല്ലിയുണ്ട്, കാശിത്തുമ്പുണ്ട്. ഇത് റെഡ് കാശിത്തുമ്പ കേട്ടോ. ഇത് വയലറ്റ്. ഇതിങ്ങനെ പൊട്ടിച്ചുമ്പോൾ ഒരു കറുപ്പ് കാണും. അത് നമ്മളിങ്ങനെ വിതറിയാൽ മതി. അപ്പം ഇങ്ങനെ തെയ്യുണ്ടായി വരും. കാശിത്തുമ്പത്തിൻ്റെ തെയ്യാട്ടോ. ഇതിൻ്റെ പേര് ഓർക്കിഡ് കേട്ടോ. ഇത് ചെറിയ സ്നേക്ക് പ്ലാന്റ് കേട്ടോ, വളരൂല. ഇതിൻ്റെ പേര് നമുക്കറിയില്ല കേട്ടോ. ഇതെന്താ ചേമ്പിൻ്റെ വർഗത്ത് പെട്ട കേട്ടോ. ഇതൊക്കെ അഗ്ലോണിമ കേട്ടോ. ഇതൊക്കെ അഗ്ലോണിമയാണ്. വേറെ ഉണ്ട്. ഇത് സ്നേക്ക് പ്ലാന്റ്, വലിയ സ്നേക്ക് പ്ലാന്റ്. ഇവിടെ അതുപോലെ കുറച്ച് മാസന്മാരുണ്ട്. ഇത് മുട്ടച്ചെടി കേട്ടോ. ഇതൊരേറ്റം മാസന്മാരാട്ടോ ഗൈസ്. ഇതും അതുപോലെ മാസന്മാർ തന്നെയാണ്. ഇതിൻ്റെ പേരെന്താ നമുക്കറിയില്ല.
ഇത് നമ്മളെ അപ്പൂപ്പൻ താടിനെ പോലത്തെ ഒരു പൂവാട്ടോ. ഈ ചെടിൻ്റെതാണ്. ഇത് ഉണങ്ങി പോയതാട്ടോ പൂവ്. ഇതും അഗ്ലോണിമൻ്റെ വർഗത്തിൽ പെട്ടതാണ്. ഇതും ഒരേ വർഗത്തിൽ പെട്ടതാട്ടോ. ഇത് നമ്മളെ ചേമ്പിൻ്റെ വർഗത്തിൽ പെട്ടതാട്ടോ. ഇതും അതുപോലെ തന്നെയാണ്, ചേമ്പിൻ്റെ വർഗത്തിൽ പെട്ടതാണ്. ഇതിൻ്റെ പേരെന്താന്ന് നമുക്കറിയില്ല. ഇതും അതുപോലെ എന്താ പറയുക, ചേമ്പിൻ്റെ വർഗത്തിൽ പെട്ടതാണ്. ഇത് മണി പ്ലാന്റ് ആണ്. ഞാൻ ഔട്ട് ഒരു ചെടി കാണിച്ചു തന്നിന് ലാസ്റ്റ്, അതിൻ്റെ വർഗത്തിൽ പെട്ടതാണ് ഇതും. ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല. ഇത് മണി പ്ലാന്റ് ആണ്. അതും ഇതൊക്കെ ഒരേ വർഗങ്ങൾ പെട്ടതാണ്. ഇത് സിങ്കോണിയാണ്. ഇത് വലിയ ചട്ടി കുഴിച്ചിട്ടാണ് ഇതിങ്ങനെ വളർന്നുണ്ടായതാണ്. ഇത് അഗ്ലോണിമ കേട്ടോ. ഇതും അതുപോലെ അഗ്ലോണിമയാണ്. ഇത് നമ്മളെ പെരയിൽ തൂക്കിടുന്നൊക്കെ ചെടി കേട്ടോ. ഇതതുപോലെ ഒരു തൂക്കിടുന്ന ചെടിന് കേട്ടോ. ഇത് നമ്മളതുപോലെ തൂക്കിടുന്ന ചെടിന് കേട്ടോ. ഇതതുപോലെ തൂക്കിടുന്ന 2 ചെടി ഉണ്ട്. ഇവിടെ അതുപോലെ ഇത് വേറെ ഇതാണ്. ഇവിടെ അതുപോലെ കുറച്ച് ചെടികളുണ്ട്. ഇത് നമ്മളെ പുൽച്ചെടിയൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.